അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് BS6 എഡിഷൻ നമ്മുടെ C900നെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വണ്ടിയുടെ ആ ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കാണാം. അതായത് ഫോർക്കിൻ്റെ ഒരു ഭാഗം ടയറും കാര്യങ്ങളൊക്കെ ആ ഒരു ഏരിയയിലുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലത്തെ ഡിസൈനിൽ കാര്യമായിട്ടുള്ള ഒരു മാറ്റം വന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതൊക്കെ ശരിക്കും ഒരു പഴയതുപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പാറ്റേൺസിലൊക്കെ ചെറിയ തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എഞ്ചിൻ്റെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുത്തൻ വണ്ടിയാണ് കേട്ടോ, അതായത് രജിസ്റ്റേർഡ് വണ്ടിയാണ്. പിന്നെ ഇതാണ് ബാക്കിൽ നിന്നുള്ള ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടെയിൽ ലാമ്പിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പിന്നെ സീറ്റിൻ്റെ ഭാഗമാണ് ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ടാങ്കിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് പുതിയ വണ്ടിയുടെ മീറ്റർ എന്ന് പറയുന്നത്. ഇതിൽ കുറച്ചധികം ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് പഴയ മോഡലിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. നമുക്ക് ടൈൽസും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതാണ് ഈ ഒരു സൈഡിൽ നിന്നുള്ള ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് വണ്ടിയുടെ ഓണറിനെ പരിചയപ്പെടാം. ബ്രോൻ്റെ പേര് ആണല്ലേ? വീട് എവിടെയാ? കരുനാഗപ്പള്ളി. എന്ത് ചെയ്യണേ ശരിക്കും? ബിസിനസ് ആണല്ലേ? പുതിയതെടുത്തത് അല്ലേ? എത്ര ഓൺ റോഡ് പ്രൈസ്? 10.43 വരുന്നുണ്ട് അല്ലേ? ഓക്കെ. വണ്ടി എടുത്തിട്ട് എന്ത് തോന്നുന്നു ശരിക്കും? ഇപ്പോൾ ഒരു 2 ആഴ്ച ആണല്ലേ? 600 കിലോമീറ്റർ ഓടിച്ചു. അപ്പൊ നമുക്ക് മെയിൻ്റെനൻസ് മൈലേജ് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാറായിട്ടില്ല. നോക്കാറില്ല. അല്ല, നോക്കേണ്ട കാര്യമില്ലല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ ആദ്യം ചോദിക്കുന്ന കേസാണ് മൈലേജ് എത്രയുണ്ട് തോന്നില്ല അല്ലേ? ഓക്കെ. വണ്ടിയിൽ എന്തെങ്കിലും ഒരു സംഭവം പോരാന്ന് തോന്നിയിട്ടുണ്ടോ? അതെ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫീച്ചറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ടോ? പുതിയത് ഇറക്കിയേക്കണത്. ഓക്കെ. ഇതിലിപ്പോ റൈഡ് മോഡുകളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലേ? ഓക്കെ. ഇത് ഓക്കെ. മിസൈലിന്റെ കുഞ്ഞെന്നൊക്കെയാണ് ഈ വണ്ടിന് പറയണത്. മാക്സിമം എത്ര വരെ കയറ്റിയിട്ടുണ്ട്? അത്ര പോയിട്ടില്ലല്ലേ? വിടണ്ടെന്ന് പറഞ്ഞല്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ കസ്റ്റമൈസേഷൻ പ്ലാൻ ഉണ്ടോ? ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. സ്റ്റോക്ക് ആക്കിയിട്ട് കൊണ്ടുനടക്കാണ് അതിന്റെ ഒരു ഭംഗി. ഓക്കെ. എനിക്ക് ഇപ്പോ C800 ഓടിക്കുന്ന സമയത്ത് സീറ്റൊക്കെ ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഓടിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. സെറ്റാക്കാം. ഓക്കെ. പിന്നെ നമുക്ക് ഇതിന്റെ എക്സോസ്റ്റ് നോട്ടും കൂടെ ഒന്ന് കേൾപ്പിച്ചാലോ? പുതിയ വണ്ടിയുടെ കാര്യമായിട്ട് ത്രോട്ട് കൊടുക്കണ്ട, ചെറുതായിട്ട് ഒന്ന് നമുക്ക് വണ്ടിയുടെ സൗണ്ടും കൂടെ ഒന്ന് കേൾക്കാം. സ്റ്റോക്കായിട്ട് തന്നെ ഇത്ര സൗണ്ട് ഉണ്ട് വണ്ടിക്ക്. എക്സോസ്റ്റ് വേണ്ടപ്പോ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണല്ലേ? ആണല്ലോ? ഓക്കെ. ഓക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പുതിയ C800ന്റെ ബേസിക് ആയിട്ടുള്ള വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് പക്ക വാല്യൂ ഫോർ മണി ആയിട്ടാണ് തോന്നുന്നത്. ഒരു രക്ഷയില്ല. ഓക്കെ. വേറെ ഒന്നും പറയാല്ലേ അല്ലേ? ഓക്കെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു വലിയൊരു വണ്ടിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബ്രോ, താങ്ക്സ്.